പിന്നെ നല്ല ഭംഗിയായിട്ടുള്ള ഫ്രിഡ്ജിന്റെ ഹാൻഡിലിന്റെ കവറാട്ടോ വരുന്നത്. ഇതിനി നല്ല പെയറായിട്ടൊക്കെ വരും. ഇത് കണ്ട് എന്ത് രസമാന്ന് നോക്കി, ഇതിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്ത് നല്ല ഭംഗിയുള്ള ഫ്രിഡ്ജ് ആണെങ്കിലും നമുക്ക് ഫ്രിഡ്ജിന്റെ ഹാൻഡിലിന്റെ കവറ് വെക്കുന്നത് തന്നെയാട്ടോ നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഫ്രിഡ്ജിന്റെ ഹാൻഡിലിന്റെ കവറ് വെച്ചാൽ നമുക്കിത് ക്ലീൻ ചെയ്യാൻ നല്ല എളുപ്പമാണ്. വെച്ചില്ലെങ്കിൽ ഫ്രിഡ്ജിന്റെ ഹാൻഡിൽ ക്ലീൻ ചെയ്യാൻ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിന്റെ ഹാൻഡിലിന്റെ കവേഴ്സ് ഇവിടെ അവൈലബിൾ ആണ് മാഗ്നിസ്കേപ്സ്. താങ്ക് യു.